ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മളിതാ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ദുബായിലെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കൈറ്റ് ബീച്ച് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നല്ല സൂപ്പറായിട്ടുള്ള, കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പോയപ്പോൾ സമയം പോണില്ലായിരുന്നു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും അങ്ങനെ അവിടെ ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആകാശം നൈറ്റ് ആയതുകൊണ്ട് ആകാശം കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. ആകാശത്ത് ഒരു വൈറ്റ് കളറും വൈറ്റ് കളറിലുള്ള ബീച്ച് സൈഡ് ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഒരു പ്രത്യേക നല്ല രസമുണ്ടായിരുന്നു. നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ന്യൂ ഇയർ ആഘോഷം ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ സ്ഥലത്തും നല്ല തിരക്കാണ്. അപ്പം കല്ലൂനെയും കൊണ്ട് പോണതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പാടാണ്, ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ ടാക്സി പിടിച്ച് നമ്മൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയായിരുന്നു. Touch the sky, feeling bolder. Going up, going up, going all the way. Going high, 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 high. Going up, going up, going all the way. Going high, high, high. Going all the way, going up, going all the way, going up, going all the way, going high, higher. Break the mold, then press repeat. Get 'em up, get 'em up. Set your aim a little higher. We're gonna go, gonna go, gonna go there. Going up, going up, going all the way. Going high, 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 high. Going up, going up, going all the way. Going high, higher. Going all the way, going up, going all the way, going up, going all the way, going higher. Happy New Year. Happy New Year.
Burj.